Dear students, kaniye klaslarlay, namal science endanendum, chemistry endanendum kandu. İni namal, namal plus one topic ilekki karakiyam. In our first chapter, some basic concepts of chemistry. Of matter. Matter. What is matter? Anything having mass and occupy space. That is mass. Sthithi cheyyan sthalam aavashyamaya endineyum namukku matter ennu vilikkam. Ini ee matter engeyanu form cheynathu? Atom allekil molecules chernaanu matter form cheyidirikkunnu. Padartham. Matter ennu parayan padartham. Atomlarla moleküllerin çarpmaları, hadatlarla matter form çeyizdir. İni, yengene ana matterin de classification edin oka. The matter can be classified into two types, that is physical classification and chemical classification. And the physical classification, the classification depends on the physical state. Adayith, physical state ne? States of matter, physical state in the world, matter in the padartha in the avasthaya depend either. And in the physical state in the depend either, and in the moon aayittu, main aayittu, moon aayittu tharindirikkam. Ingal padichittundu, endu kyanu? Solid, liquid, gas, kharam, dravagam, vadagam. Ini, koodaade, ingal kettittundu, plasma, Bose-Einstein condensation, then fermionic condensation. Bunu okam, adiye thanne. Endanu ee moonu solidum, liquidum, gasum thammulla vyathyasangal? Namukku onnave compare cheyyam. In solids have definite volume and shape. Volume ennu paranjal vyaptham. Solids have definite volume and shape. Alle, fixed volume, shape, kharapadarthangal kundu. Ini, adile particles ne engeneyanu? Particles thammulla agalam ennu parayunnathu valare koravayirikkum. They are closely packed. Constituent particles ennu parayunnathu atom allekil molecule. Appo particles valare close aayittu aayirikkum. Adhaayathu strong force of attraction aayirikkum. Adhina liquid inde case-ilo dravagam eduthengilo engeneyanu? The liquids have volume but no definite shape. It takes the shape of the container. Alle adu ippo nammal oru glass eduthal engene irikkum vella oru glass il edukkuvaanengil aa container le aa glass inde shape il irikkum adu veriya. It has no definite shape. Manasilayilo appo particles in arrangement engene irikkum? Solid inekkal agale irikkum. Particles thammulla attraction koravayirikkum. Adukondu particles thammil korchu dooriy irikkum. Ini gas eduthengilo it has no shape or volume. Ippum volume illa. Gas oru container il edukkuvaanengil adu aa container il occupy cheyyunu. It has no definite shape or volume. Appo solid, liquid, gas adaanu first matter inde classification. And here this classification depends upon the physical states, the physical state of matter. Ini second classification, that is the classification depends upon the chemical composition. That is, chemically it is classified into two types. That is, pure substances and mixtures. Substance or rainbow, it contains only one type of component. One component matram. Adha. The pure substances are classified. It is divided into two types. One is element. Pure substance ne veendum rendu aayittu divide eyyunu. One is element. And the other one, compound. Compound. Adayith pure substance ine randayittu tharandirikkunnu. One is element and the other one compound. The elements contain only one type of atom. Oru tharathilulla atomgal ore poleyulla ore tharathilulla atomgal maatram aayirikkum elementil. Adayith ippo nammal compound
എടുത്താൽ അതിലുള്ള ആറ്റങ്ങളെല്ലാം കോപ്പർ ആയിരിക്കും. അല്ലെങ്കിൽ ഹൈഡ്രജൻ ആണെങ്കിൽ അതിലുള്ള എല്ലാ ആറ്റങ്ങളും ഹൈഡ്രജൻ തന്നെയായിരിക്കും. എല്ലാത്തിനും ഒരേ സ്വഭാവമായിരിക്കും. ഇക്കടെ സോളി വൺ ടൈപ്പ് ഓഫ് ആറ്റം. അപ്പോൾ ഈ എലമെന്റ്സിനെ വീണ്ടും നമുക്ക് മൂന്നായി തരംതിരിക്കാം. അതായത് മെറ്റൽസ്, നോൺ മെറ്റൽസ് ആൻഡ് മെറ്റലോയിഡ്സ്. മെറ്റൽസ് എന്ന് പറഞ്ഞാൽ ലോഹങ്ങൾ, കോപ്പർ, അയൺ, സിൽവർ ലോഹങ്ങളാണ്. ഇനി അലോഹങ്ങൾ, നോൺ മെറ്റൽ, എന്താണ് ഹൈഡ്രജൻ, ഓക്സിജൻ, അതൊക്കെ നോൺ മെറ്റൽസ് ആണ്, കാർബൺ. ഇനി മെറ്റലോയിഡ്സ്, ഉപലോഹങ്ങൾ, അതായത് മെറ്റൽസിനും നോൺ മെറ്റൽസിനും ഇടയ്ക്കുള്ള ഒരു വിഭാഗം മെറ്റലോയിഡ്സ്. ഇനി അതിന് എക്സാമ്പിൾ ആണ് ആർസനിക്, ആന്റിമണി. ദീസ് ആർ ഫൈവ് എലമെന്റ്സ്. ദി കോൺസ്റ്റിറ്റ്യൂവന്റ് പാർട്ടിക്കിൾസ് ആർ ആറ്റംസ് ആർ മോളിക്യൂൾസ്. അത് ആറ്റങ്ങൾ കൊണ്ടുണ്ടാക്കാം അല്ലെങ്കിൽ മോളിക്യൂൾസ് കൊണ്ടുണ്ടാവാം. ഫോർ എക്സാമ്പിൾ കാർബൺ, സിൽവർ, സോഡിയം, ഇതൊക്കെ ആറ്റമായിട്ടാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഹൈഡ്രജൻ, എച്ച് ടു, എങ്ങനെയാണ് എച്ച് ടു എന്ന് പറയുമ്പോൾ എന്താണ് മോളിക്യൂൾ. അതേപോലെ നൈട്രജൻ, ഓക്സിജൻ, ഇവിടെ മോളിക്യൂൾസ് ആയിട്ടാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ആറ്റം, ഇവിടെ എങ്ങനെയാണ് ഹൈഡ്രജൻ മോളിക്യൂൾ ഫോം ചെയ്യുക? നമ്മൾ ടു എച്ച് ഇങ്ങനെയാണ് എഴുതുന്നതെങ്കിൽ അതിന്റെ അർത്ഥം മോളിക്യൂൾ ആണ്, അല്ല, ആറ്റം. അതായത് രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ. ഇനി എച്ച് ടു എന്ന് എഴുതിയാൽ ഹൈഡ്രജൻ മോളിക്യൂൾ. രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ കമ്പൈൻ ചെയ്താണ് ഹൈഡ്രജൻ മോളിക്യൂൾ ഫോം ചെയ്യുക, അല്ലെ? രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ കമ്പൈൻ ചെയ്താണ് ഹൈഡ്രജൻ മോളിക്യൂൾ ഫോം ചെയ്യുന്നത്. ഇവിടെ രണ്ട് നൈട്രജൻ ആറ്റങ്ങൾ കമ്പൈൻ ചെയ്ത് നൈട്രജൻ മോളിക്യൂൾ, അതേപോലെ രണ്ട് ഓക്സിജൻ ആറ്റങ്ങൾ കമ്പൈൻ ചെയ്താണ് ഓക്സിജൻ മോളിക്യൂൾ ഫോം ചെയ്തിരിക്കുന്നത്. മോളിക്യൂൾ തന്മാത്രം. നമ്മൾ കണ്ടു എലമെന്റിൽ ഒരേ തരത്തിലുള്ള ആറ്റങ്ങൾ മാത്രമായിരിക്കും അല്ലെങ്കിൽ മോളിക്യൂൾസ് ആയിരിക്കും. എന്നാൽ കോമ്പൗണ്ടോ? കോമ്പൗണ്ടിന്റെ പ്രത്യേകത ഇക്കടെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ആറ്റം, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ആറ്റംസ് കമ്പൈൻസ് ടു ഫോം എ മോളിക്യൂൾ. ഫോർ എക്സാമ്പിൾ എച്ച് ടു, വാട്ടർ. ഇനി എങ്ങനെയാണ് ഈ വാട്ടർ ഫോം ചെയ്യുന്നത്? ഹൈഡ്രജനും ഓക്സിജനും കമ്പൈൻ ചെയ്താണ് വാട്ടർ ഫോം ചെയ്യുക. രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും കമ്പൈൻ ചെയ്താണ് വാട്ടർ ഫോം ചെയ്യുന്നത്, അല്ലെ? അപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ആറ്റങ്ങൾ കമ്പൈൻ ചെയ്താണ് കോമ്പൗണ്ട് അല്ലെങ്കിൽ സംയുക്തം ഉണ്ടാകുന്നത്. ഇനി ഈ വാട്ടർ മോളിക്യൂൾ നമ്മൾ എടുത്താൽ ഇവിടെ ഒരു ഫിക്സഡ് റേഷ്യോയിലാണ് ഈ എലമെന്റ്സിനെ, ഒരു ഫിക്സഡ് ഡെഫിനിറ്റ് റേഷ്യോയിലായിരിക്കും ഈ എലമെന്റ്സിന്റെ കോമ്പോസിഷൻ. ഇൻ എ കോമ്പൗണ്ട് ദി കോൺസ്റ്റിറ്റ്യൂവന്റ് പാർട്ടിക്കിൾസ് ഹാവ് എ ഫിക്സഡ് റേഷ്യോ ഓർ എ ഡെഫിനിറ്റ് റേഷ്യോ. അതായത് വാട്ടർ മോളിക്യൂൾ ആണെങ്കിൽ 1:8, അതായത് അറ്റോമിക് മാസ് ഹൈഡ്രജന്റെ 1, രണ്ട് ഹൈഡ്രജൻ വരുന്നതുകൊണ്ട് 2, ദെൻ 2:2 ഓക്സിജൻ 16, അറ്റോമിക് മാസ് 16 പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആൻഡ് ഹിയർ ഇറ്റ് ബിക്കം 1:8, ഒരു ഫിക്സഡ് റേഷ്യോയിലായിരിക്കും. വാട്ടർ എടുത്താൽ, വെള്ളം എടുത്താൽ അവിടെ എല്ലായിടത്തും ഈ എച്ച് ടു മോളിക്യൂൾസ് തമ്മിലുള്ള റേഷ്യോ എന്ന് പറയുന്നത് ഫിക്സഡ് റേഷ്യോ ആയിരിക്കും, ഒരു ഡെഫിനറ്റ് റേഷ്യോ ആയിരിക്കും, 1:8 റേഷ്യോയിലായിരിക്കും. അപ്പോൾ വ്യത്യസ്ത എലമെന്റ്സ് കമ്പൈൻ ചെയ്താണ് കോമ്പൗണ്ട് ഫോം ചെയ്യുന്നത് സംയുക്തം. അതർ എക്സാമ്പിൾ കാർബൺ ഡയോക്സൈഡ്. എങ്ങനെയാണ് ഒരു കാർബൺ ആറ്റവും രണ്ട് ഓക്സിജൻ ആറ്റവും കമ്പൈൻ ചെയ്താണ് ഇവിടെ കാർബൺ ഡയോക്സൈഡ് ഫോം ചെയ്യുന്നത്? അപ്പോൾ അവ തമ്മിലും ഒരു ഫിക്സഡ് റേഷ്യോ ഉണ്ടാവും, മനസ്സിലായല്ലോ? അപ്പോൾ കോമ്പൗണ്ട് ഫോം ചെയ്യുന്നത് ഡിഫറെന്റ് എലമെന്റ്സ് കമ്പൈൻ ചെയ്ത് കോമ്പൗണ്ട് ഫോം ചെയ്യുന്നു. ഈ കോമ്പൗണ്ടിൽ ഒരു ഫിക്സഡ് റേഷ്യോ ഉണ്ടാകും, മനസ്സിലായല്ലോ? അതേപോലെ കോമ്പൗണ്ടിന്റെ ഒരു പ്രത്യേകത നമ്മൾ കണ്ടു, വാട്ടർ ഒരു കോമ്പൗണ്ട് ആണ്, ഡിഫറെന്റ് എലമെന്റ്സ് കമ്പൈൻ ചെയ്ത് വന്ന ഒരു കോമ്പൗണ്ട് ആണ് വാട്ടർ. ഹൈഡ്രജനും ഓക്സിജനും കമ്പൈൻ ചെയ്താണ് വാട്ടർ മോളിക്യൂൾ ഫോം ചെയ്യുന്നത്. ഇനി അതിന്റെ ആ എലമെന്റ്സിന്റെ യാതൊരു ഐഡന്റിറ്റിയും ആ കോമ്പൗണ്ടിന് ഉണ്ടാവില്ല. അതായത് വാട്ടർ എടുത്താൽ അത് ലിക്വിഡ് സ്റ്റേറ്റിലാണ് അത് ഫോം ചെയ്യുന്നത്. ഗ്യാസിയസ് ഫോമിലുള്ള, ഗ്യാസ് ആയിട്ടുള്ള ഹൈഡ്രജനും ഓക്സിജനും കമ്പൈൻ ചെയ്താണ് ഹൈഡ്രജൻ, ഇറ്റ് ഈസ് കമ്പസ്റ്റിബിൾ, അതായത് കത്തുന്നതാണ്.
ഇനി ഓക്സിജൻ ഇറ്റ് ഈസ് എ സപ്പോർട്ടർ ഓഫ് കമ്പസ്റ്റൻ കത്താൻ സഹായിക്കുന്നതാണ് ദെൻ ആണെങ്കിലോ ഇറ്റ് ഈസ് യൂസ്ഡ് ആസ് എ ഫയർ എക്സ്റ്റിംഗ്വിഷർ അതായത് തീ കെടുത്താൻ വേണ്ടിയാണ് വെള്ളം യൂസ് ചെയ്യുന്നത് അപ്പോൾ വ്യത്യസ്ത എലമെന്റ്സ് കമ്പൈൻ ചെയ്തു വരുന്ന കോമ്പൗണ്ടിന് ആ എലമെന്റ്സിന്റെ യാതൊരു വിധത്തിലുള്ള പ്രോപ്പർട്ടീസും ഉണ്ടാവില്ല എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും ദി നെക്സ്റ്റ് വൺ മിക്സേഴ്സ് അതായത് മിശ്രിതങ്ങൾ കണ്ടെയ്ൻസ് ടു ഓർ മോർ പ്യുർ സബ്സ്റ്റൻസസ് ദി കോമ്പിനേഷൻ ഓഫ് ടു ഓർ മോർ എലമെന്റ്സ് ഓർ കോമ്പൗണ്ട്സ് ഇൻ എനി പ്രൊപ്പോർഷൻ ഓർ റേഷ്യോ അതാണ് മിക്സ്ചർ പ്യുർ സബ്സ്റ്റൻസ് കമ്പൈൻ ചെയ്താണ് അതായത് പ്യുർ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എലമെന്റ് അല്ലെങ്കിൽ കോമ്പൗണ്ട്സ് ഒരു പെർട്ടിക്കുലർ റേഷ്യോ ഫിക്സഡ് റേഷ്യോ ഇല്ലാതെ ഏതെങ്കിലും തരത്തിൽ അത് മിക്സ് ചെയ്ത് വരുന്ന കമ്പൈൻ ചെയ്ത് വരുന്നതാണ് മിക്സ്ചർ ദി മിക്സ്ചേഴ്സ് ക്യാൻ ബി ഓഫ് ടു ടൈപ്സ് ദാറ്റ് ഈസ് ഹോമോജീനിയസ് മിക്സ്ചർ ആൻഡ് ഹെറ്ററോജീനിയസ് മിക്സ്ചർ ഹോമോജീനിയസ് മിക്സ്ചർ ഹോമോജീനിയസ് മിക്സ്ചർ ആൻഡ് ഹെറ്ററോജീനിയസ് മിക്സ്ചർ ഹെറ്ററോജീനിയസ് മിക്സ്ചർ ദെൻ ഇൻ ദി കേസ് ഓഫ് ഹോമോജീനിയസ് മിക്സ്ചർ എപ്പോഴും ഓർക്കുക ഹോമോ സ്റ്റാൻഡ്സ് ഫോർ വൺ അതായത് ഒരു സിംഗിൾ ഫേസ് ആയിട്ട് ഇൻ ഹോമോജീനിയസ് മിക്സ്ചേഴ്സ് ദി മിക്സ്ചേഴ്സ് ഹാവ് ദി സെയിം കോമ്പോസിഷൻ ത്രൂ ഔട്ട് ദി സാമ്പിൾ ഇറ്റ് ഹാവ് ദി സെയിം കോമ്പോസിഷൻ ഓർ യൂണിഫോം കോൺസെൻട്രേഷൻ ത്രൂ ഔട്ട് ദി സാമ്പിൾ അതായത് ആ മിക്സറിൽ ആ സാമ്പിളിൽ എല്ലായിടത്തും അതിന്റെ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ കോമ്പോസിഷൻ ഒരേപോലെ ആയിരിക്കും ഫോർ എക്സാമ്പിൾ സോൾട്ട് സൊല്യൂഷൻ അതായത് നമ്മളിപ്പോ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക അതിലേക്ക് ഉപ്പിട്ടു എന്ന് വെക്കുക ഉപ്പ് അതിനെ നന്നായി ഇളക്കുന്നു ഇനി അതിന്റെ ഏത് ഭാഗത്ത് നിന്ന് എടുത്താലും ഉപ്പിന്റെ ടേസ്റ്റ് ഒരേപോലെ ആയിരിക്കും അതൊരു ഹോമോജീനിയസ് മിക്സർ ആണ് അതായത് അതൊരു സിംഗിൾ ഫേസ് ആയിട്ടാണ് അതിനെ നമ്മൾ നോക്കിയാൽ അതായത് അതിനെ നമ്മൾ നോക്കിയാലും ഉപ്പ് വേറെ വെള്ളം വേറെ എങ്ങനെ നമുക്ക് കാണാൻ കഴിയില്ല അതായത് യൂണിഫോം കോൺസെൻട്രേഷൻ ആയിരിക്കും യൂണിഫോം കോമ്പോസിഷൻ ആയിരിക്കും എല്ലായിടത്തും ഒരേ രീതിയിലായിരിക്കും അതിനെ അത് അടങ്ങിയിരിക്കുന്നത് ഇനി അതേപോലെ വേറെ എക്സാമ്പിൾ ആണ് എയർ നമുക്കറിയാം ഡിഫറെന്റ് ഗ്യാസസ് കമ്പൈൻ ചെയ്താണ് എയർ അപ്പോൾ അവിടെ എയറില് എല്ലായിടത്തും ഒരേ രീതിയിലായിരിക്കും ഈ കമ്പണൻസ് അടങ്ങിയിരിക്കുന്നത് ദെൻ അനദർ വൺ അലോയ്സ് അലോയ്സ് എന്ന് പറഞ്ഞാൽ ലോഹസങ്കരം ഡിഫറെന്റ് എലമെന്റ്സ് കമ്പൈൻ ചെയ്താണ് അലോയ്സ് ഫോം ചെയ്യുക ഫോർ എക്സാമ്പിൾ ഗോൾഡ് ഓർണമെന്റ് അതില് സ്വർണത്തിന്റെ കൂടെ കോപ്പറും ചേർന്നിരിക്കും അതില് ആ സ്വർണവും കോപ്പറും നമുക്ക് വെവ്വേറെ കാണാൻ കഴിയില്ല അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് എല്ലായിടത്തും നമുക്ക് ഒരേ കോമ്പോസിഷനിലായിരിക്കും ആ ഗോൾഡ് ഓർണമെന്റിനെ നമ്മൾ കാണുന്നത് അല്ലാതെ ഒരു സൈഡിൽ കോപ്പ ഒരിടത്ത് സ്വർണം അങ്ങനെയല്ല ദെൻ അനദർ എക്സാമ്പിൾ ദേർ ഈസ് ബ്രാസ് ആൻഡ് ബ്രോൺസ് ബ്രാസ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ആൻ അലോയ് ഓഫ് കോപ്പർ ആൻഡ് സിങ്ക് ദെൻ ബ്രോൺസ് ഇറ്റ് ഈസ് ആൻ അലോയ് ഓഫ് കോപ്പർ ആൻഡ് ടിൻ അതായത് പിച്ചള ഓട് ഇതൊക്കെ അലോയ്സ് ആണ് അപ്പൊ അവിടെയൊക്കെ കോപ്പറും സിങ്കും അല്ലെങ്കിൽ കോപ്പറും ടിന്നും കമ്പൈൻ ചെയ്ത മിക്സറാണ് മിശ്രിതമാണ് പക്ഷെ ആ കമ്പണൻസ് അവിടെ ഒരേ പ്രൊപ്പോർഷനിൽ യൂണിഫോം ഡിസ്ട്രിബ്യൂഷനിലാണ് യൂണിഫോം ആയിട്ടാണ് അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഹോമോജീനിയസ് മിക്സർ എപ്പോഴും ഓർക്കുക ഹോമോ സ്റ്റാൻഡ്സ് ഫോർ വൺ സിംഗിൾ ഫേസ് ആയിട്ടാണ് അത് ഉണ്ടാവുക നമുക്കതിനെ തിരിച്ചറിയാൻ കഴിയില്ല എന്നാൽ ദി സെക്കൻഡ് വൺ ദാറ്റ് ഈസ് ഹെറ്ററോജീനിയസ് മിക്സർ ദെൻ ഹെട്രോ സ്റ്റാൻഡ്സ് ഫോർ മോർ ദാൻ വൺ അപ്പോഴെന്താണ് ഇവിടെ ഒന്നിലധികം കമ്പണൻസ് ഉണ്ടാവും ഇനി ആ കമ്പണൻസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഹിയർ ദെർ ഇസ് നോ യൂണിഫോം കോൺസെൻട്രേഷൻ ഓർ യൂണിഫോം കോമ്പോസിഷൻ ത്രൂ ഔട്ട് ദി സാമ്പിൾ ദി ഹെറ്ററോജീനിയസ് മിക്സ്ചേഴ്സ് ഹാവ് നോ യൂണിഫോം കോമ്പോസിഷൻ ത്രൂ ഔട്ട് ദി സാമ്പിൾ എല്ലായിടത്തും ഒരേ രീതിയിലല്ല അതിലെ കമ്പണൻസിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇനി പലപ്പോഴും നമുക്ക് അതിനെ നേക്കഡ് ആയി കൊണ്ട് തന്നെ തിരിച്ചറിയാൻ കഴിയും ഫോർ എക്സാമ്പിൾ ഇത് കേസ് ഓഫ് ഓയിൽ ആൻഡ് വാട്ടർ എ സൊല്യൂഷൻ ഓഫ് ഓയിൽ ആൻഡ് വാട്ടർ വെള്ളവും ഓയിലും തമ്മിലുള്ള വെള്ളവും ഓയിലും മിക്സ് ചെയ്ത് ആ മിക്സറിൽ നോക്കിയാൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ലെയർ ആയിട്ട് കാണാം ഓയിൽ ലെയർ
മുകളിൽ കിടക്കും, താഴെ ആയിരിക്കും വാട്ടർ ലെയർ, താഴെ ആയിരിക്കും വാട്ടർ, മനസ്സിലായില്ലേ? അതേപോലെ സാൻഡ് ആൻഡ് വാട്ടർ, മണലും വെള്ളവും കൂടെ മിക്സ് ചെയ്തു നിൽക്കുക, ഒരു മിക്സർ ആണ്. അപ്പോൾ അവിടെ നോക്കിയാൽ എങ്ങനെയായിരിക്കും? മണ്ണ് അടിയിൽ കിടക്കും അല്ലെ, മണൽ അടിയിൽ കിടക്കും, വെള്ളം മുകളിലായിരിക്കും. രണ്ടിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും, അതായത് നെയ്ക്കണ കൊണ്ട് തന്നെ അതിനെ തിരിച്ചറിയാൻ കഴിയും, സെപ്പറേറ്റ് ചെയ്ത് കാണാൻ കഴിയും. അതായത് അരിയും കല്ലും കലർന്ന മിശ്രിതമാണ് ഇരിക്കുക. ഇവിടെ അതിനെ ആ മിശ്രിതം ഫോം ചെയ്യുമ്പോൾ, ആ മിക്സർ ഫോം ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രത്യേക ഫിക്സഡ് പ്രൊപ്പോർഷൻ ഒന്നും ഇല്ല, അത് കൂട്ടിക്കലർത്തി കിട്ടിയ ഒരു മിക്സറാണ്. ഇനി അതില് എല്ലായിടത്തും ഒരേപോലെ അല്ല അരിയുടെ അളവ് അല്ലെങ്കിൽ കല്ലിന്റെ അളവ്, മനസ്സിലായില്ലേ? ഇനി അതിനെ നമ്മൾ എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്? ഈസി ആയിട്ടുള്ള ഫിസിക്കൽ മെത്തേഡ്സ് വഴി ഹോം ഹെറ്ററോജീനിയസ് മിക്സേഴ്സിനെ സെപ്പറേറ്റ് ചെയ്യാം. അരിയും കല്ലും ആണെങ്കിൽ നമുക്ക് അതിനെ പെറുക്കി കളയാം അല്ലെ, ഹാൻഡ് പിക്കിംഗ്. അതേപോലെ മണലും വെള്ളമാണെങ്കിൽ നമുക്ക് അതിനെ അരിച്ചു മാറ്റാം, മണലിനെ അരിച്ചു നീക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ള ഫിസിക്കൽ മെത്തേഡ് വഴി നമുക്ക് ഹെറ്ററോജീനിയസ് മിക്സറിലെ കമ്പോണൻസിനെ സെപ്പറേറ്റ് ചെയ്യാം. എന്നാൽ ഹോമോജീനിയസ് മിക്സറിലെ കമ്പോണൻസിനെ സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അത്ര ഫിസിക്കൽ മെത്തേഡ്, സിമ്പിൾ ആയിട്ടുള്ള ഫിസിക്കൽ മെത്തേഡ് വഴി കഴിയില്ല. എന്താണ് ഹോമോജീനിയസ് മിക്സറും ഹെറ്ററോജീനിയസ് മിക്സറും തമ്മിലുള്ള വ്യത്യാസം എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ദി ഹോമോജീനിയസ് മിക്സേഴ്സ് ആർ ഓൾസോ നോൺ ആസ് സൊല്യൂഷൻസ്. ഓർക്ക, സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ലിക്വിഡ് ഫോമിൽ എന്ന് ഓർക്കണ്ട, അലോയ്സ് സൊല്യൂഷൻ ആണ്. ഡിഫറെന്റ് എലമെന്റ്സ് കമ്പൈൻ ചെയ്ത ഡിഫറെന്റ് മെറ്റൽസ് അല്ലെങ്കിൽ ലോഹവും അലോഹവും തമ്മിലാവാം. അപ്പോൾ ഇങ്ങനെ വരുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് എപ്പോഴും ലിക്വിഡ് ഫോമിൽ ആവണമെന്നില്ല, അത് സോളിഡ് സൊല്യൂഷൻ ആവാം, ലിക്വിഡ് സൊല്യൂഷൻ ആവാം, ഗേഷ്യസ് സൊല്യൂഷൻ ആവാം. മാറ്ററിന്റെ കെമിക്കൽ ക്ലാസിഫിക്കേഷൻ എന്താണെന്ന് നമുക്ക് ഒന്നുകൂടി നോക്കാം. ഇറ്റ് ഈസ് ക്ലാസിഫൈഡ് ഇൻ ടു ടൈപ്സ്, പ്യുർ സബ്സ്റ്റൻസസ് ആൻഡ് മിക്സേഴ്സ്. പ്യുർ സബ്സ്റ്റൻസിനെ വീണ്ടും രണ്ടായി തരംതിരിക്കുന്നു, എലമെന്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ്. ഇനി മിക്സ്ചേഴ്സിനെ രണ്ടായി തരംതിരിക്കുന്നു, ഹോമോജീനിയസ് ആൻഡ് ഹെറ്ററോജീനിയസ് മിക്സ്ചർ. ഹോമോജീനിയസ് മിക്സ്ചർ, the mixtures have uniform composition throughout the sample, example salt solution, air, alloys. Then heterogeneous mixture, the mixtures have no uniform composition, example oil and water. In the topic classification of matter clear aayilla, valare simple aayittulla topic aanu. Oro divasam edukkuna topics annu thanne padichu poga, adutha class il kaana.